ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവത്തിൻ്റെ സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന സമയത്ത് ദൈവാത്മാവ് എന്നോട് വളരെ വ്യക്തമായിട്ട് ഇടപെട്ടു. ഫിലിപ്പീൻസിൽ എന്തോ ഒരു calamity സംഭവിക്കാൻ പോകുന്നു. അതാണ് ദൈവം എന്നോട് സംസാരിച്ചത്. അതിൻ്റെ ഡേറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഏകദേശം 2018 ഏപ്രിൽ 14 ദൈവം എന്നോട് സംസാരിച്ചത്. അതിൻ്റെ പുറമേ തന്നെ ഞാൻ എൻ്റെ പേഴ്സണൽ ഗ്രൂപ്പായ പ്രോഫറ്റിക് വേർഡ് ഫോർ ലൈഫ് വിത്ത് മാണി ജേക്കബ് കെ എന്ന എൻ്റെ ആ ഗ്രൂപ്പിൽ ഞാൻ ഇതിനെക്കുറിച്ചുള്ള പ്രോഫസി അപ്ഡേറ്റ് ആയിട്ട് കൊടുത്തു. അതിനുശേഷം വളരെ വർഷങ്ങൾ കഴിഞ്ഞു. ഇന്ന് അത് സംഭവിച്ചു. നമുക്കറിയാം, ഫിലിപ്പീൻസിൽ ഇന്നേ ദിവസം ഒരു വലിയ ഭൂകമ്പം സംഭവിച്ചു. ഒത്തിരി നാശനഷ്ടങ്ങളുണ്ടായി. ദൈവം എന്നോട് പറഞ്ഞ പ്രവചനം ഇന്ന് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചു. നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യം, ദൈവം എല്ലാത്തിൻ്റെയും മുകളിലാണ്. ദൈവം സർവശക്തനാണ്. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. നിങ്ങൾ ദൈവത്തോട് കണക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ ദൈവത്തിനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ദൈവം തൻ്റെ രഹസ്യങ്ങൾ നിങ്ങളോട് വെളിപ്പെടുത്തും. ഇത് അനേകരെ ധൈര്യപ്പെടുത്തുന്ന, അനേകർക്ക് വിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു സാക്ഷ്യമാകട്ടെ, ഒരു പ്രവചന നിവൃത്തിയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ, പ്രവചനത്തിൻ്റെയും അതുപോലെ തന്നെ ഇന്നത്തെ ആ സംഭവത്തിൻ്റെയും സ്ക്രീൻഷോട്ടുകൾ ഈ വീഡിയോയുടെ കൂടെ നിങ്ങൾക്ക് കാണാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. താങ്ക് യു.